സോ ഇതാണ് Vivo V25 Proന്റെ ബോക്സ്. പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഫോണാണ്, മാറ്റി വെക്കാം. സിലിക്കോൺ TPU കേസ്, പുസ്തകം, 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, ടൈപ്പ് സി ചാർജിംഗ് കേബിൾ ആൻഡ് ഫൈനലി സിം ഇജക്ടർ ടൂൾ. സോ ഇതാണ് വിവോയുടെ Vivo V25 Pro. നമുക്ക് നോക്കാം ഈ ഒരു ഫോണിൽ എന്തൊക്കെ ഫീച്ചേഴ്സും എന്തൊക്കെ സ്പെസിഫിക്കേഷൻസ് ആണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള എൻ്റെ ഫ്രാങ്ക് ഒപ്പീനിയനും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് റോൾ. ഫോണിന്റെ ബാക്കിൽ ഗ്ലാസിന്റെ ബിൽഡാണ് തന്നിരിക്കുന്നത്. ഫ്രെയിം പ്ലാസ്റ്റിക് ആണ്. ബാക്കിൽ ഒരു മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്. സ്പെഷ്യലി ലൈറ്റ് ഒക്കെ വീഴുമ്പോൾ തിളങ്ങുന്ന തരത്തിലുള്ള ഒരു മാറ്റ് ഫിനിഷ് ആണ് തന്നിരിക്കുന്നത്. നോർമലി ഓഫ്ലൈൻ സ്റ്റോറുകളിൽ ആളുകൾ ഫോൺസ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഒരു നോർമൽ സ്റ്റാൻഡേർഡ് ഡിസൈൻ ആണ് അവർ ഇഷ്ടപ്പെടുന്നത്. അതായത് ഒരു കർവ്ഡ് ബാക്കും പിന്നെ ഒരു സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ക്യാമറ മോഡൽ അതൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ആണ് തന്നിരിക്കുന്നത്. മിനിമം ബ്രാൻഡിംഗ് ആണ്. വിവോന്റെ ബ്രാൻഡിംഗ് ബാക്കിൽ വരുന്നുണ്ട്. കളർ ചേഞ്ചിങ് ഫ്ലൂറൈറ്റ് AG ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് അൾട്രാ വൈറ്റ് ലൈറ്റ് വീഴുമ്പോൾ കളർ ചേഞ്ച് ആവുന്ന ബാക്ക് ആണ്. ഒന്നെങ്കിൽ ഇതുപോലുള്ള അൾട്രാ വയലറ്റ് ലൈറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ പിടിച്ചു വെച്ചാലും മതി, ഓട്ടോമാറ്റിക്കലി കളർ മാറുന്നുണ്ട്. ഒരു ഫൺ യൂണീക്ക് ഫീച്ചർ ആണ്, അത്രേ ഉള്ളൂ. 190 ഗ്രാം ആണ് ഈ ഫോണിന്റെ വെയിറ്റ്. സോ 200 ഗ്രാമിന്റെ താഴെയാണ്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറയാൻ പറ്റും. ബിലോ ആവറേജ് വെയിറ്റ് ആണ്. 8.6 mm ആണ് തിക്നെസ്. ബാക്കിൽ കർവ്ഡ് ഗ്ലാസ് വരുന്നത് കൊണ്ട് കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോഴും നല്ലൊരു കംഫർട്ടബിൾ ഫീൽ കിട്ടുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ 2 കളർ വേരിയൻസിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഫോണിന്റെ ടോപ്പിൽ നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്, ഫോണിന്റെ റൈറ്റിലാണ് വോളിയം റോക്കർ ആൻഡ് പവർ ബട്ടൺ, ലെഫ്റ്റ് കംപ്ലീറ്റ്ലി പ്ലെയിൻ ആണ്. ബോട്ടമിൽ സിം ട്രേ, മൈക്ക്, ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് ആൻഡ് ബോട്ടം ഫയറിംഗ് സ്പീക്കേഴ്സ്. 6.56 ഇഞ്ചിന്റെ ഫുൾ HD പ്ലസ് 120 Hz AMOLED ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. ഒരു കർവ്ഡ് ഡിസ്പ്ലേ ആണ് കേട്ടോ. സോ നോർമൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ അല്ല, കർവ്ഡ് ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. നോർമലി ഇതുപോലുള്ള കർവ്ഡ് ഡിസ്പ്ലേസ് നമുക്ക് പ്രീമിയം അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ഫോൺസിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രീമിയം ഫീൽ എന്തായാലും കിട്ടുന്നുണ്ട്. പക്ഷേ ഡിപ്പെൻസ്, നിങ്ങൾക്ക് കർവ്ഡ് ഡിസ്പ്ലേ ആണോ ഇഷ്ടം അതോ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണോ ഇഷ്ടം, അതനുസരിച്ചായിരിക്കും പ്രീമിയംനെസ്. പക്ഷേ നോർമലി കർവ് ഡിസ്പ്ലേ ആണെങ്കിൽ ചെറിയൊരു പ്രീമിയം ഫീൽ കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള AMOLED ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളേഴ്സ് ഉണ്ട്, നല്ല ഷാർപ്നെസ്സും ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നുണ്ട്, നല്ലൊരു വ്യൂയിങ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അത് കൂടാതെ HDR10 സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ അത് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈസിലി നെറ്റ്ഫ്ലിക്സിലൊക്കെ HDR വീഡിയോസ് കാണാൻ കഴിയും. വൈഡ് വൈൻ L1 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ OTT പ്ലാറ്റ്ഫോംസിൽ ഈസിലി 1080p കണ്ടന്റ് സ്ട്രീം ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് ഓക്കെ ആയിട്ട് തോന്നി. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ബ്രൈറ്റ്നസിന്റെ പോയിന്റ് ഓഫ് വ്യൂ ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നില്ല. 120 Hz റിഫ്രഷ് റേറ്റും നല്ല രീതിയിൽ ഓപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്മൂത്ത് ഫീൽ ഉണ്ടല്ലോ, ഫാസ്റ്റ് സ്മൂത്ത് ഫീൽ കിട്ടുന്നുണ്ട്. സോ ഓവറോൾ കണ്ടന്റ് കൺസംഷന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ, അതായത് ഓൺലൈൻ ഓഫ്ലൈൻ വീഡിയോസ് ഒക്കെ നിങ്ങൾ ഒരുപാട് കാണാറുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേയിൽ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ ഹെഡ്ഫോൺ ജാക്കിന്റെ ഫീച്ചർ വരുന്നില്ല. ഈ പ്രൈസ് പോയിന്റിൽ നോർമലി അത് വരാറുമില്ല. എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് ഇതിന്റെ സ്പീക്കേഴ്സ് ആണ്. അതായത് സ്പീക്കറിന്റെ പെർഫോമൻസ് നല്ലതാണ്, പക്ഷേ മോണോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് സിംഗിൾ ബോട്ടം ഫയറിംഗ് സ്പീക്കേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കേണ്ടതായിരുന്നു. ഇതിലുള്ള ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനർ ആൻഡ് ഫേസ് അൺലോക്കിന്റെ ഫീച്ചർ രണ്ടും നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. ഓക്കെ, നോ പ്രോബ്ലം. നല്ലൊരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് എക്സ്പീരിയൻസും കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ടൈപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു വൈബ്രേഷൻ കിട്ടുമല്ലോ ഫോണിൽ നിന്ന്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഇതിൽ 64 മെഗാപിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 64 മെഗാപിക്സലിന്റെ OIS സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൈമറി ക്യാമറയാണ്. 8 മെഗാപിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറ, പിന്നെ 2 മെഗാപിക്സലിന്റെ മാക്രോ ക്യാമറ, 32 മെഗാപിക്സലിന്റെ ഓട്ടോ ഫോക്കസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. നല്ലൊരു ഡീസന്റ് ക്യാമറ പെർഫോമൻസ് ആണ് കിട്ടുന്നത്. നോർമൽ ഫോട്ടോസ് ആണെങ്കിലും ഹ്യൂമൻ സബ്ജക്റ്റിന്റെ ഫോട്ടോസ് ആണെങ്കിലും നല്ല കളേഴ്സും നല്ല ഡീറ്റെയിൽസ് ഒക്കെ തരുന്നുണ്ട്. കളേഴ്സ് ഓവറായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നില്ല, എന്നാൽ പ്യുവർ നാച്ചുറൽ ഫോട്ടോസും അല്ല കിട്ടുന്നത്, അതിൻ്റെ ഇടയിലാണ്. പക്ഷേ ഡൈനാമിക് റേഞ്ച് ആണെങ്കിലും എക്സ്പോഷർ ആണെങ്കിലും, അതായത് ഫേസിൽ നല്ല ലൈറ്റ് അടിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അൾട്രാ വൈഡ് ക്യാമറയിലേക്ക് വരുമ്പോൾ കളേഴ്സ് ഒക്കെ നല്ലോണം ഒരു പരിധി വരെ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് പ്രൈമറി ക്യാമറയിൽ കിട്ടുന്ന കളേഴ്സ് ഇവിടെ മാച്ച് ആവുന്നുണ്ട്, ചെറിയ രീതിയിൽ മാച്ച് ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ കോൺട്രാസ്റ്റും ഷാർപ്നെസ്സും അത്യാവശ്യം കൂടുന്നുണ്ട്. ഞാൻ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് പ്രൈമറി ക്യാമറ ഫോട്ടോസ്, റൈറ്റ് സൈഡിലാണ് അതിൻ്റെ അൾട്രാ വൈഡ്. ഓക്കെ, പിന്നെ 8 മെഗാപിക്സലിൻ്റെ അൾട്രാ വൈഡ് ആയതുകൊണ്ട് ആ ഒരു ഡീറ്റെയിൽസ് പ്രതീക്ഷിച്ചാൽ മതി. നൈറ്റ് മോഡ് വെച്ച് എടുക്കുന്ന ഫോട്ടോസ് നല്ലതാണ്. അത്യാവശ്യം ഡീറ്റെയിൽസും ക്ലാരിറ്റി ഒക്കെ കിട്ടുന്നുണ്ട്. ലൈറ്റ് ഒക്കെ നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ഷാഡോ പോർഷനിലൊക്കെ ആ ഒരു ഡീറ്റെയിൽസ് എടുത്ത് കാണിക്കുന്നുണ്ട്. സെൽഫി ക്യാമറയിൽ ഓട്ടോ ഫോക്കസ് വരുന്നതുകൊണ്ട് ഒരു എക്സ്ട്രാ ഷാർപ്നെസ്, ആ ഫോട്ടോസിൽ എക്സ്ട്രാ ഷാർപ്നെസ് കിട്ടുന്നുണ്ട്. ഈ സെൽഫി ഫോട്ടോ ഞാൻ ഡയറക്റ്റ് സൺലൈറ്റിലാണ് എടുത്തിരിക്കുന്നത്. സ്റ്റിൽ ഫേസിലുള്ള സ്കിൻ ടോൺ ആണെങ്കിലും കളേഴ്സ് ഒക്കെ ആണെങ്കിൽ നല്ലോണം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ സജഷൻ ആയിരിക്കും സെൽഫി സെറ്റിംഗ്സിൽ കയറിയിട്ട് ആ ഒരു ഫിൽറ്ററും പിന്നെ മേക്കപ്പും സ്മൂത്തനിങ് ഒക്കെ ഉണ്ടല്ലോ, അത് ടേൺ ഓഫ് ചെയ്താൽ ഫേസിൽ കുറച്ചും കൂടി ഡീറ്റെയിൽസും ക്ലാരിറ്റിയും കിട്ടും. നൈറ്റ് ടൈം ലോ ലൈറ്റ് സെൽഫി പെർഫോമൻസും ഓക്കെ ആണ്. ഫ്രണ്ടിൽ നിന്ന് അത്യാവശ്യം ലൈറ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല ഡീറ്റെയിൽഡ് സെൽഫീസ് എടുക്കാൻ പറ്റും. അത് നോർമൽ സെൽഫീസ് ആണെങ്കിലും
പോർട്രേറ്റ് സെൽഫീസ് ആണെങ്കിലും രണ്ടിലും അത്യാവശ്യം ഡീറ്റെയിൽസും സ്കിൻ ടോണൊക്കെ വരുന്നുണ്ട്. സെൽഫി വീഡിയോ പെർഫോമൻസും സെയിം ഓക്കെ ആണ്. 1080p 30 FPS ആണ് മാക്സിമം സെൽഫി വീഡിയോ റെസൊല്യൂഷൻ. നല്ല കളേഴ്സും സ്കിൻ ടോണൊക്കെ വരുന്നുണ്ട്. ബൈ ഡിഫോൾട്ട് സെൽഫി വീഡിയോസിൽ സ്റ്റെബിലൈസേഷൻ വരുന്നില്ല. പക്ഷേ ഒരു എക്സ്ട്രാ ഫീച്ചർ അവർ കൊടുത്തിട്ടുണ്ട്. ഫേസ് സ്റ്റെബിലൈസേഷൻ ഫീച്ചറാണ്. അത് ടേൺ ഓൺ ചെയ്താൽ പിന്നെ വീഡിയോ ക്രോപ്പ് ആവുന്നുണ്ടെങ്കിലും ഡീസൻറ്റ് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട് സെൽഫി വീഡിയോയിലും. മെയിൻ ക്യാമറ വീഡിയോ പെർഫോമൻസിൽ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു. നിങ്ങളിൽ എത്ര പേര് അത് ഉപയോഗിക്കുമെന്നറിയില്ല, പക്ഷേ ഇതിൽ 4K 60 FPS ഫീച്ചർ വരുന്നുണ്ട്. നോർമലി ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ ഇപ്പം വന്ന് 4K 30 FPS മാത്രമേ വരാറുള്ളൂ. ഇവിടെ 4K 60 FPS ആണ് കിട്ടുന്നത്. നല്ല കളേഴ്സ് ആണ് കിട്ടുന്നത്. അതായത് നമ്മൾ ആ ഒരു ഫോട്ടോസിൽ കണ്ട ഒരു കളർ പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ടല്ലോ, ആ സെയിം കളർ പ്രോസസ്സിംഗ് ഇവിടെയും വരുന്നുണ്ട്. നല്ല വീഡിയോസ് ആണ് കിട്ടുന്നത്. 4K 60 FPS അങ്ങനെ ഭയങ്കരമായ സ്റ്റെബിലൈസേഷൻ ഒന്നും വരുന്നില്ല. പക്ഷേ 4K 30 FPS OIS ആൻഡ് EIS രണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. ഞാനങ്ങനെ ജിറ്റേഴ്സ് അല്ലെങ്കിൽ ഷേക്ക് ഒന്നും നോട്ടീസ് ചെയ്തില്ല. പിന്നെ റിയർ ക്യാമറ ആണെങ്കിലും സെൽഫി ക്യാമറ ആണെങ്കിലും രണ്ടും വെച്ച് നമുക്ക് ഇതുപോലുള്ള ബൊക്കെ വീഡിയോസ്, അതായത് പോർട്രേറ്റ് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും. നല്ലോണം വരുന്നുണ്ട്, അങ്ങനെ വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഓക്കെ, എനിവേ വീഡിയോ സാമ്പിൾസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. പിന്നെ സെൽഫി ക്യാമറ വീഡിയോയിലും റിയർ ക്യാമറ വീഡിയോയിലും രണ്ടിലും നൈറ്റ് മോഡിന്റെ ഫീച്ചർ വരുന്നുണ്ട്. അതായത് എക്സ്ട്രീംലി ലോ ലൈറ്റ് സിറ്റുവേഷൻ ആണെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നോർമൽ സെൽഫി വീഡിയോയിലും റിയർ ക്യാമറ വീഡിയോയിലും അത്യാവശ്യം ക്ലാരിറ്റിയും ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നൈറ്റ് പോർട്രേറ്റ് ഫോട്ടോസിൽ ബാക്കിലുള്ള തിളങ്ങുന്ന ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പ്ലസ് ഷേപ്പ് പിന്നെ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി വെക്കാൻ പറ്റും. പിന്നെ ഫേസിൽ അത്യാവശ്യം ലൈറ്റ് വേണം, ലൈറ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ വെളുത്തിരിക്കും. ഓക്കെ, ഇതിൽ മീഡിയ ടെക്കിന്റെ ഡയമൻസിറ്റി 1300 5G ചിപ്സെറ്റ് ആണ് വരുന്നത്. നോർമലി 30,000 രൂപയുടെ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ചിപ്സെറ്റ് ആണ് ഡയമൻസിറ്റി 1300 ചിപ്സെറ്റ്. ഓക്കെ, ഈ ഫോണിന്റെ എക്സാക്ട് പ്രൈസ് എനിക്ക് അറിയില്ല, കാരണം നമ്മളിത് ലോഞ്ചിന് മുന്നേ ആണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ മിക്കവാറും 35,000 മേളിലായിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. നല്ലൊരു ചിപ്സെറ്റ് ആണ് കേട്ടോ. അതായത് നോർമൽ യൂസ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിലൊക്കെ നിങ്ങൾ ഒരു ഇഷ്യൂവും ഫേസ് ചെയ്യാൻ പോകുന്നില്ല. അത്യാവശ്യം ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. നല്ലൊരു കേപ്പബിൾ ചിപ്സെറ്റ് ആണ്. പക്ഷേ 30,000 രൂപയുടെ താഴെയുള്ള പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ചിപ്സെറ്റ് ആണ്, അത്രയേ ഉള്ളൂ. 8GB 128GB 12GB 256GB ആണ് 2 റാം സ്റ്റോറേജ് വേരിയൻസ്. പിന്നെ ആ എക്സ്റ്റൻഡഡ് റാമിന്റെ ഫീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഔട്ട് ഓഫ് ദ ബോക്സ് Android 12 വരുന്നുണ്ട് വിത്ത് ഫൺ ടച്ച് OS 12. ചില ബ്ലോട്ട്വെയർസ് ഒക്കെ വരുന്നുണ്ട്, ഇൻക്ലൂഡിംഗ് ഹോട്ട് ആപ്സ് ആൻഡ് ഹോട്ട് ഗെയിംസ്. അതെല്ലാം ഡിലീറ്റ് അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. 4830 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 66 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോണിന്റെ ഇനീഷ്യൽ ഇംപ്രഷനിൽ ബാറ്ററി ബാക്കപ്പിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും എനിക്ക് തോന്നുന്നില്ല. 1 ഡേ ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഈസിലി കിട്ടുന്നുണ്ട്. ഓക്കെ, ആ പോയിന്റ് ഓഫ് വ്യൂ നോ ഇഷ്യൂസ്. Wi-Fi 6 സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വിത്ത് ബ്ലൂടൂത്ത് 5.2, 4G+ അല്ലെങ്കിൽ കാരിയർ എഗ്രിഗേഷന്റെ ഫീച്ചർ വരുന്നുണ്ട്. 8 5G ബാൻഡ്സിനുള്ള സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫൈനലി SAR വാല്യൂ ഈസ് അണ്ടർ ലിമിറ്റ്. ഈ ഒരു വീഡിയോ ഞാൻ ലോഞ്ചിന് മുന്നേ ആണ് ഷൂട്ട് ചെയ്യുന്നത്. സോ എനിക്ക് ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് അറിയില്ല. Vivo V23 Proൻ്റെ ഇപ്പോൾ ഉള്ള പ്രൈസ് എനിക്ക് തോന്നുന്നു ഏകദേശം 35,000-36,000 രൂപയായിരിക്കും ഈ ഓഫറൊക്കെ ചേർത്ത്. അതേ രീതിയിൽ ഈ ഒരു ഫോണും എക്സാക്ട്ലി അതേ പ്രൈസ് റേഞ്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. സോ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഫോൺ അത്യാവശ്യം റേറ്റ് ഉള്ള ഫോണാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ചിപ്സെറ്റ് 30,000 രൂപയുടെ താഴെയുള്ള പ്രൈസ് റേഞ്ചിൽ വരുന്ന ചിപ്സെറ്റ് ആണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫോണിൻ്റെ പ്രൈസ് കൂടുതലാണ്. സോ നിങ്ങൾ കാശിനൊത്തുള്ള ഒരു ഫോണൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മറ്റു ഫോൺസ് നോക്കേണ്ടി വരും. ഈവൻ വിവോൻ്റെ ഐക്യു ഫോൺസ് വേണമെങ്കിൽ നോക്കാം. ഇതേ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടും. ഓക്കെ, എനിവേ നിങ്ങൾ വിവോൻ്റെ V25 സീരീസ് ഫോൺ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ വാങ്ങിക്കാം. ഫോണിൽ അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. ഒരു ഓഫ്ലൈൻ ഫോൺ ആയതുകൊണ്ട് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിവോയുടെ കടയിൽ കയറി ചെന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാം. ഈ ഒരു ഫോൺ കയ്യിലെടുത്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ബിൽഡ് ഫാക്ടറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണലി ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ക്യാമറ സാമ്പിൾസ് എടുത്ത് നോക്കാം. സോ ഇതെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഡിസിഷൻ എടുക്കാവൂ. ഇതിൻ്റെ പ്ലസ് മൈനസ് ഒക്കെ ഞാൻ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എനിവേ നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ കമൻറ്റ് ബോക്സ് എഴുതി അറിയിക്കുക. ദിസ് ഈസ് യുവർ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.